Hi guys, Assalamu alaikum. Welcome back. In this recipe, muttayo, maidayo, adupole panjasarayo illade undakkan pattiya oru nalla oru cake aanu. Appo ee muttayo maidayo onnu ubayogikkathavarkku patti oru cake aanu ittathu. Appo idonnu illanu vicharichu cake undakkathirikkunnu venda. Ee reethiyil namukku cake undakki edukkam. Appo adinu vendi nammal aadyam cheyyendathu 4 achcha sharakkara onnu urukki edukkanam. Appo njan adilekku oru 3/4 cup olam vellam koodi oichu koduthittanu ശർക്കര ഉരുക്കി കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ ഉരുക്കേണ്ട ആവശ്യമില്ലട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ബാറ്ററി ഭയങ്കരമായിട്ട് ലൂസായി പോവും. ഇനി നമ്മൾ ഇത് ഉരുക്കിയതിന് ശേഷം അവിടെ മാറ്റി വെക്കണം. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണം. ഞാൻ ഇവിടെ 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കാറുണ്ട്. ഇതിലേക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മുടെ ശർക്കരയിൽ കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ അതുതന്നെ മതിയാവും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് നമ്മളിന്ന് എടഞ്ഞെടുക്കുക. ഞാനിതുപോലെ ആദ്യം ഒന്ന് എടഞ്ഞെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ഹാൻഡ് വിസ്ക് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ഇതുപോലെ ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടില്ല കേട്ടോ, ചൂടില്ലാണ്ടാണ് ഞാൻ അത് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിൽ ഇട്ടിട്ട് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഏത് രീതിയിലും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പോലെ മിക്സായി വരണമെന്ന് മാത്രം നമ്മൾ കൈക്കൊണ്ട് ചെയ്യുമ്പോൾ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ഈസി ആയിരിക്കും, പെട്ടെന്ന് തന്നെ എല്ലാം നല്ല പോലെ മിക്സായി കിട്ടുകയും ചെയ്യും. ഇനി ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 1/2 കപ്പ് ഗോതമ്പ് പൊടിക്ക് ഇത് ഈ ഒരു അളവാണ് കേട്ടോ കറക്റ്റ്. ഇനി നിങ്ങൾ നമ്മുടെ ഈ ശർക്കര പാനിൽ വെള്ളം കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പം ഭയങ്കര ടൈറ്റ് ആയിരിക്കും നമ്മുടെ മാവ്. അങ്ങനെയാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ പാല് കൂടെ ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നല്ല കട്ട തൈര്, പുളിയില്ലാത്ത തൈര് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ നമ്മുടെ ചോറ്റുപാത്രം ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, ആ ഒരു ചോറ്റുപാത്രത്തിലാണ് ഞാൻ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. തായ ഒന്ന് ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നമ്മൾ ഓയിൽ ചെയ്യേണ്ട, കാരണം അത് ഭയങ്കര ക്രിസ്പി ആയി പോവും. എന്നിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു കടായി ചൂടാവാനായിട്ട് വെക്കുക. ഞാനിവിടെ ഒരു കേടായ ഒരു കടായിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിയിലേക്ക് ഇതുപോലെ ഒരു റിങ്ങോ അതല്ലെങ്കിൽ ഒരു സാധാ പ്ലേറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇറക്കി വെക്കുക. അത് ഈ ചൂട് നേരിട്ട് ഇതിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ താഴെ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മളത് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനൊരു 40 മുതൽ 45 മിനിറ്റ് വരെ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൻ്റെ ഇടയിലൊന്ന് തുറക്കാൻ പോയത് കേട്ടോ. ഇടയിൽ തുറന്നാലുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അത് കണ്ടല്ലോ അതിൻ്റെ അകത്ത് ഈ നടുക്ക് ഭാഗം ഒന്ന് ചിലപ്പോൾ ഇങ്ങനെ താന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 35 മിനിറ്റെങ്കിൽ കഴിയാണ്ട് നമ്മൾ ഈ ഒരു ഇത് തുറന്ന് നോക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉപയോഗിച്ചിട്ടും ഇതുപോലെ കേക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ശർക്കരൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്നൊരു കേക്ക് തന്നെയാണ്. മുട്ടയോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്.